നടന്മാരായ ദിലീപും ഒപ്പം മനോജ് കെ ജയനും ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ ദിലീപ്, താങ്കൾക്കൊപ്പവും ഒരുപാട് ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ട് സുകുമാരി അമ്മ. അമ്മ വേഷങ്ങൾ, താങ്കളുടെ അമ്മ വേഷങ്ങൾ ചെയ്തിട്ടുമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു വലിയ അഭിനേത്രിയുടെ കലാജീവിതത്തെ കാണുന്നത്? ഈ നഷ്ടത്തെ എങ്ങനെ കാണുന്നു? ദിലീപിലേക്ക് തിരിച്ചെത്താം. മനോജ് കെ ജയനിലേക്ക് പോകുന്നു. ശ്രീ മനോജ് കെ ജയൻ, എങ്ങനെയാണ് സുകുമാരി അമ്മയുടെ നഷ്ടത്തെ കാണുന്നത്? എനിക്ക് എൻ്റെ അമ്മ നഷ്ടപ്പെട്ടു. എനിക്ക് അതിനുശേഷം ഞാൻ എൻ്റെ അമ്മയെ പോലെ ഞാൻ സ്നേഹിച്ചിരുന്ന കണ്ടിരുന്ന ആളാണ് സുമാരി ചേച്ചി. കാരണം കുട്ടിക്കാലം മുതലെ എനിക്ക് സുമാരി ചേച്ചി അറിയാം. എൻ്റെ അച്ഛനും കൊച്ചച്ഛനും മ്യൂസിക് ഡയറക്ടേഴ്സ് ആയിട്ട് തമിഴ്നാട്ടിൽ ചെയ്തിരുന്ന സമയത്ത് അവരെ ആദ്യമായിട്ട് തമിഴിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് സുമാരി ചേച്ചിയുടെ ഹസ്ബൻഡായ തമിഴിലെ തെന്നിന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സംവിധായകനായ ഭീം സിംഗ് സാറാണ്. അപ്പൊ അന്ന് മുതൽ കുടുംബപരമായ അടുപ്പമുണ്ട്. ഞങ്ങൾ അന്ന് വെക്കേഷനൊക്കെ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകും. അന്ന് സുകുമാരി ചേച്ചിയെ 4ാം ക്ലാസ്സിൽ വെച്ച് ഞാൻ കണ്ട ഓർമ്മയുണ്ട്. പിൽക്കാലത്ത് ഞാൻ സിനിമയിൽ വന്നതിന് ശേഷം എന്നെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ച ആത്മാർത്ഥമായ സ്നേഹം എനിക്ക് തന്ന എക്കാലത്തും എന്നെ ഒരുപാട് സ്നേഹിച്ച എൻ്റെ അമ്മ തന്നെയായിരുന്നു സുകുമാരി ചേച്ചി. അദ്ദേഹം സുകുമാരി ചേച്ചിയെ ഒരു നടിയായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. എന്റെ അമ്മയുടെ സ്ഥാനത്താണ് കണ്ടിരിക്കുന്നത്. ദൈവികമായ ഒരു ചൈതന്യം, ഇത്രയും ദൈവത്തെ സ്നേഹിക്കുന്ന ഈശ്വരവിശ്വാസിയായ, സ്വന്തം തൊഴിലിനോട് ഇത്രയും ആത്മാർത്ഥത കാണിക്കുന്ന ഒരു നടി ഇനി ഉണ്ടാവില്ല. അതുപോലെ നിറഞ്ഞ സ്നേഹം എല്ലാവരോടും, ഒരു പ്രതിഫലേച്ഛ കൂടാതുള്ള സ്നേഹം. അങ്ങനെ ഒരു വ്യക്തി, അങ്ങനെ ഒരു ഗ്രേറ്റ് ആക്ടർ ഇനി ഉണ്ടാവില്ല. ഞാൻ എന്റെ സുഹൃത്ത് വിനീതിനെ ഞാൻ വിളിക്കുകയായിരുന്നു അറിഞ്ഞോടനെ. വിനീത് ഞാനും സുകുമാരി ചേച്ചി എന്ന് പറയുമ്പോൾ ഒരു ഞങ്ങൾ എപ്പോഴും ഒരു വലിയ കൂട്ടാണ്. സുകുമാരി ചേച്ചി എന്നെ വിളിച്ച അപ്പൊ വിനീതിന്റെ കാര്യം ചോദിക്കും, ചിരിക്കും. വിനീത് എന്നെ വിളിച്ച സുകുമാരി ചേച്ചിയുടെ കാര്യം ചോദിക്കും. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഈ ആക്സിഡന്റ് നടന്നപ്പോഴും ഞങ്ങൾ ഡിസ്കസ് ചെയ്താണ്. സത്യം അടുത്ത ദിവസം ഞാൻ പോയി കാണാമെന്ന് വെച്ചിരുന്നതാണ്. പക്ഷെ ഇത്രയും പെട്ടെന്ന് ദൈവം, ഇത്രയും ദൈവത്തെ സ്നേഹിച്ച, ദൈവത്തെ ആരാധിച്ച എൻ്റെ അമ്മയെ ഇങ്ങനെ ഒരു വേദനയിലൂടെ കൊണ്ടുപോയാൽ ഒരുപാട് വിഷമമുണ്ട്, ഒരുപാട് വിഷമമുണ്ട്. ശ്രീ മനോജ് കെ, നേരത്തെ ശ്രീകുമാരൻ തമ്പി പറഞ്ഞതനുസരിച്ച് ഒരുപാട് വേഷങ്ങൾ, അത് ആംഗ്ലോ ഇന്ത്യൻ യുവതിയുടേതായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ക്രൂരയായ അമ്മയമ്മ ആയിക്കോട്ടെ, വില്ലത്തി ആയിക്കോട്ടെ, കോമഡി വേഷങ്ങളാകട്ടെ, ഒരുപക്ഷെ ഇത്രയും വേഷപ്പകർച്ചകൾ ഒരാൾക്ക് ചെയ്യാൻ കഴിയുക എന്നത് വളരെ അപൂർവമായി വളരെ കുറച്ച് പേർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമായിരിക്കും. സുകുമാരി അമ്മയുടെ അഭിനയ മുഹൂർത്തങ്ങൾ, അഭിനയത്തിലെ മികവ് നോക്കിയാൽ എന്താണ് താങ്കൾക്ക് തോന്നിയിട്ടുള്ളത് അത്തരത്തിൽ? അല്ല, ഞാൻ പറഞ്ഞ ഇത്രയും വൈവിധ്യമായ വേഷങ്ങൾ ഒരു ആക്ട്രസിന് ചെയ്യാൻ പറ്റില്ല. എനിക്ക് സുമാരി ചേച്ചിക്ക് ഇപ്പൊ ചെയ്യുന്നൊക്കെ സ്ഥിരം ഇപ്പൊ ഒരുപാട് ചെയ്തു കഴിഞ്ഞ സാധനങ്ങളാണ്. ഇനിയൊന്നും ചെയ്യാനില്ല. അത്രയധികം വേറിട്ട കഥാപാത്രങ്ങൾ, എത്രയെത്ര ഗെറ്റപ്സിൽ, എത്രയെത്ര എക്സ്പ്രഷൻ, എത്രയെത്ര വേഷവിധാനങ്ങളിലൂടെ, അത് കൊച്ചിലെ സിനിമയിൽ വന്നതല്ലേ. എത്രയോ വർഷത്തെ, 60-70 വർഷത്തെ എക്സ്പീരിയൻസ്. ഇങ്ങനെ ഒരാള് ഒരിക്കലും ഉണ്ടാവില്ല. നമ്മള് ഏതെല്ലാം വേഷങ്ങളിലൂടെ, ഏതെല്ലാം ഇതിലൂടെ ചേച്ചി കണ്ടിരിക്കുന്നു. അത് കോമഡി റോളുകളായാലും വളരെ സീരിയസ് ആയിട്ടുള്ള റോളും, സെന്റിമെന്റ്സ് ആയാലും, ഏത് ഭാവങ്ങളും ചേച്ചിയെ വെല്ലാൻ ഒരാളില്ല. രാജ്യം പത്മശ്രീ നൽകിയപ്പോൾ അതൊന്നും പോരാ എന്നാണ് നമുക്ക് തോന്നി അല്ലേ. അത്രയധികം ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു ആക്ടർ, ഇത്രയധികം റെക്കോർഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. 2000 സിനിമ, 2500 സിനിമയോളം ചെയ്തിരിക്കുന്നു എന്നറിയുന്നു. ഒരിക്കലും ഒരാൾക്കും നേടാനാവാത്ത ഒരു ഔന്നത്യം. നന്ദി ശ്രീ മനോജ് കെ ജയൻ. ഇപ്പോൾ നടി കൽപ്പനയും ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീമതി കൽപ്പന, ഒരുപാട് വ്യക്തിപരമായി നിങ്ങളൊക്കെ തമ്മിൽ അടുപ്പമുള്ളവരാണ്, ഇന്റർവ്യൂകളിലൊക്കെ വായിച്ചിട്ടുമുണ്ട്. എത്രത്തോളം വലിയ വിഷമം ഇപ്പോൾ വേദന തോന്നുന്നുണ്ട് സുകുമാരി അമ്മയുടെ വിയോഗത്തിൽ? സത്യം പറഞ്ഞാൽ നമുക്കിപ്പോ ഒരു പ്രായം കഴിഞ്ഞ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു വ്യക്തി, അവരുടെ പ്രായത്തിൽ അവര് നന്നായി എല്ലാം ആഘോഷിച്ചു കഴിഞ്ഞു. ഓക്കെ, കുറച്ചു നാളും കൂടെ ട്രീറ്റ്മെന്റിൽ കിടന്നാലും സുഖമായി തിരിച്ചു വരുമെന്നായിരുന്നു. ഇത് സുകുമാരി അമ്മയുടെ മരണം ഒട്ടും എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. മെനഞ്ഞാന്ന് പത്രങ്ങളിലാണ് ഞാൻ ആ പുഞ്ചിരിക്കുന്ന മുഖം കണ്ട് തീർച്ചയായിട്ടും ഇത്ര പെട്ടെന്ന് അമ്മ പോകുമെന്ന് ഞാൻ കരുതിയതല്ല. അതൊരു ഷോക്ക് ന്യൂസ് തന്നെയാണ് എനിക്ക്. പിന്നെ മലയാള സിനിമയിൽ അക്ഷരാർത്ഥത്തിൽ എല്ലാം കൊണ്ടും അമ്മ തന്നെ ആയിരുന്നു. അത് ക്യാരക്ടർ വൈസും അമ്മ എടുത്തിട്ടില്ലാത്ത കഥാപാത്രങ്ങളിൽ ഇത്രയും വേഷച്ചേർച്ച ഏത് ക്യാരക്ടർ എടുത്താലും, അന്തർജനമായിട്ട് വന്നാലും ആംഗ്ലോ ഇന്ത്യൻ ആയിട്ട് വന്നാലും, ഏത് വേഷങ്ങൾ അമ്മ എടുത്താലും, അമ്മയ്ക്ക് ഇന്നും അമ്മ വന്നാൽ, അമ്മ ജീവിച്ചിരിക്കുകയാണ്, അമ്മ വന്നു കഴിഞ്ഞാൽ ഒരു ആംഗ്ലോ ഇന്ത്യൻ ഇതായിട്ട് ഒരു വിഗ്ഗൊക്കെ വെച്ച് അമ്മ ഇറങ്ങിയാൽ അമ്മയ്ക്കൊപ്പം നിൽക്കാൻ ഒരു ആർട്ടിസ്റ്റ് ഇല്ല. അത്രയും അപാര ഹ്യൂമർ സെൻസും സീരിയസ് റോൾ എടുക്കാനുള്ള കഴിവും, വില്ലി ആയാലും ഇത്രയും ഡിഫറെന്റ് വേഷം എടുത്ത ഒരു ആക്ട്രസ് ഇല്ല.
അതിലൊക്കെ ഉപരി ഏറ്റവും നല്ലൊരു മനുഷ്യസ്നേഹിയോടായിരുന്നു അമ്മ എന്നുള്ളതാണ്. നന്മ മാത്രമേ അമ്മ പറയാറുള്ളൂ, നല്ല കാര്യങ്ങൾ മാത്രമേ അമ്മ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. അമ്മ ഉള്ള അക്ഷരാർത്ഥത്തിൽ ഒരു അമ്മ വരുന്ന പോലെ ഞാൻ എൻ്റെ മക്കൾക്ക് ഫുഡും കൊണ്ടുവന്ന് എനിക്ക് അത്രയും പെട്ടെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യാതെ ഞാനൊരു വളരെ പ്രതീക്ഷയിലിരിക്കുകയായിരുന്നു. അമ്മ തിരിച്ചു വരും, മദ്രാസിൽ ഉർവശിയുണ്ട്, കൽച്ചേച്ചിയുണ്ട്, അവരോടൊക്കെ ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു 40% പൊള്ളലുണ്ട്, എന്നാൽ പോലും അമ്മ റിക്കവറായി തിരിച്ചു വരും തന്നെയാണ് എന്റെ വിശ്വാസമായിരുന്നു. പക്ഷെ ഒരു ഷോക്കായി പോയി അത് കേട്ടപ്പോ. 10 മുതൽ അഭിനയ ലോകത്ത് വന്ന ആളാണ്, ഇത് പിന്നീട് കുറെ നാളുകൾക്ക് ശേഷമൊക്കെ നിങ്ങളെ പോലെയുള്ളവർ സിനിമയിലേക്ക് വരുമ്പോൾ ഒരു എത്രത്തോളം വലിയൊരു മാതൃക അല്ലെങ്കിൽ ഒരു വഴികാട്ടി ആയിരുന്നു സുകുമാരി അമ്മ, അവർ ചെയ്ത വേഷങ്ങൾ? ഒരുപാട് വേഷങ്ങൾ ഉപരി അമ്മയുടെ കണ്ടുപിടിക്കേണ്ടിരിക്കുക. അമ്മ വിവാദം ഉണ്ടാക്കി ഒരു സെറ്റിൽ നിന്ന് വരെ കേട്ടിട്ടുണ്ടാവില്ല, ഒരു പ്രൊഡ്യൂസറെ ബുദ്ധിമുട്ടിച്ചെന്ന് കേട്ടിട്ടുണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളോട് അമ്മ പറഞ്ഞിരുന്നു അതാണ്, വളരെ ബുദ്ധിമുട്ടിക്കല്ലേ, ആരെയും ബുദ്ധിമുട്ടിക്കണ്ട, നമുക്ക് ഇത്രയൊക്കെ സൗഭാഗ്യങ്ങൾ ഈശ്വരൻ തന്നില്ലേ, ഇതൊക്കെ തരുന്ന സിനിമയല്ലേ എന്ന് പറയാറുണ്ട്. പിന്നെ സെറ്റ് ഒരു പ്രശ്നത്തിനും അമ്മ ഇതുവരെ പ്രശ്നം ഉണ്ടാക്കിയായിട്ട് ഞങ്ങൾ കേട്ടിട്ടേയില്ല. മാന്യമായ പെരുമാറ്റമാണ്, അമ്മയെക്കാളും പ്രായം കുറഞ്ഞുള്ള ആൾക്കാരെയും റെസ്പെക്ട് ചെയ്തേ അമ്മ വിളിക്കാറുള്ളൂ, അവരോട് സംസാരിക്കാറുള്ളൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അമ്മയിൽ നിന്ന് പഠിക്കാനുണ്ട്. മേക്കപ്പ് ഇതിൽ അല്ലെങ്കിൽ കോസ്റ്റ്യൂംസിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അതൊക്കെ പിന്നെ കുത്തി അപ്പം തന്നെ അമ്മ അഡ്ജസ്റ്റ് ചെയ്യും. അല്ലാതെ ഇത് ഇങ്ങനെയാണോ തച്ചു വെക്കുന്നത് അല്ലെ ഇങ്ങനെയാണ്, ഇന്ന് അമ്മ ഇതുവരെ കംപ്ലൈന്റ് പറഞ്ഞ് കേട്ടിട്ടേയില്ല. അതുകൊണ്ട് ടെക്നീഷ്യൻസിനൊക്കെ അമ്മയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പഠിച്ചു. ഏതായാലും ആത്മാവിന് ശാന്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഞാൻ. നന്ദി ശ്രീമതി കൽപ്പന. ഇപ്പോൾ അശോക് ആർനാഥ് സംവിധായകൻ ടെലിഫോൺ ലൈൻ ചേരുകയാണ്. ശ്രീ അശോക് ആർനാഥ്, ഏറ്റവും ഒടുവിൽ സുകുമാരി അമ്മ ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ വേഷം താങ്കളുടെ ചിത്രമായ മിഴികൾ സാക്ഷി എന്ന ചിത്രത്തിലെ കൂനിയമ്മയുടെ വേഷമായിരുന്നു. എങ്ങനെയാണ് ആ പ്രതിഭയുടെ വിടവാങ്ങൽ കാണുന്നത്? തീർച്ചയായും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാപൂർവമാണ് ഞാൻ ആ ഇത് കേട്ടത്. കാരണം എനിക്കത് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. കാരണം അങ്ങനെയായിരുന്നു, സുമാരിയമ്മ എന്നോടും ആ സിനിമ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ തമ്മിലുണ്ടായിരുന്ന ഒരു ആത്മബന്ധം, സത്യം ഒരു അമ്മയും മകനും എന്ന് പറയുന്നത് പോലെ അത്ര ദൃഢമായിരുന്നു. അപ്പോ ഈ കുനിയമ്മ എന്ന് പറയുന്ന ക്യാരക്ടർ അത്രയും വളരെ സ്ട്രെയിനിങ്, കാരണം ചെരി കൂടാതെ വെയിലും മഴയിലും ഒക്കെ നടന്നും അത്രത്തോളം സ്ട്രെയിൻ എടുത്ത് ചെയ്ത ഒരു കഥാപാത്രമാണ്. അതുമല്ല ഒരു എന്റെ ഒപ്പം നിന്ന് സ്വന്തം സിനിമ എന്ന ഒരു ഇതുപോലെ എന്റെ കൂടെ എന്റെ വലം കൈയായിട്ട് നിന്ന് എല്ലാ എല്ലാ കാര്യത്തിനും, എന്റെ ഒരു ആദർശനെ വിളിക്കുമ്പോഴായാലും ഏത് കാര്യത്തിലായാലും എന്റെ കൂടെ ഒരു ഒരു അമ്മ അമ്മയുടെ പടം എന്നുള്ള രീതിയിലാണ് എന്റെ അടുത്ത് കാര്യം. തീർച്ചയായിട്ടും അത് എനിക്ക് വളരെയധികം വേദന ഉണ്ടാക്കിയ ഒരു ന്യൂസ് ആയിരുന്നു. ഒരുപാട് വർഷത്തെ അല്ലെങ്കിൽ ഒരുപാട് പ്രതിഭാധനരായ സംവിധായകർക്കൊപ്പം പ്രവർത്തിച്ച വലിയ ഒരു ചരിത്രത്തിന്റെ ഭാഗം തന്നെയാണ് സുകുമാരി അമ്മയുടെ ജീവിതം. താങ്കളെ പോലുള്ള സംവിധായകർക്കൊക്കെ അങ്ങനെ ഒരാളുമായി വർക്ക് ചെയ്യാൻ പറ്റുമ്പോൾ എങ്ങനെയാണ് സുകുമാരി അമ്മയുടെ ഇടപെടലൊക്കെ എങ്ങനെയായിരുന്നു ആ സമയത്ത് സെറ്റിൽ? ഞാന് അത് അത്ഭുതമായി, സുകുമാരി അമ്മയുടെ ഇത് കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം സുകുമാരി അമ്മയെ പോലെ സീനിയർ ഒരാളിനോട് നമ്മള് എന്നെ പോലുള്ള ഒരു ബിഗിനർ ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും എനിക്കാണ്. പക്ഷേ സുകുമാരിയമ്മത്തേക്ക് നമ്മളെല്ലാം പ്രതീക്ഷിച്ചതിനേക്കാളും വിഭിന്നമായി ആ കഥ നമ്മൾ പറയുന്നത് എന്താണ് നമുക്ക് ആവശ്യമുള്ളത് പറയുന്ന, അതുപോലെ നേരത്തെ ഈ പറഞ്ഞതുപോലെ അവർ വളരെ ഡിസിപ്ലിൻ ആയിട്ട് പറയുന്ന തന്നെ നമ്മളെ വിളിക്കുന്ന സത്യത്തിൽ ഞാൻ 2-3 പ്രാവശ്യം അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ വിളിക്കരുത്, അതല്ല, അതൊരു ഡിസിപ്ലിനാണ്, അങ്ങനെ അതാണ് വേണ്ടത് എന്ന് പറഞ്ഞ് ഞങ്ങളോടൊപ്പം നിന്ന് എല്ലാ കാര്യത്തിനും ഞങ്ങളോടൊപ്പം നിന്ന് ആ കഥാപാത്രം വളരെ ഇതാക്കി ചെയ്യുകയും പിന്നെ അടുത്ത് അത് കഴിഞ്ഞ് ഞാൻ ബെൻശങ്ക് പോലെ എന്ന് പറയുന്ന മിഴികൾ സാക്ഷി കഴിഞ്ഞ് ചെയ്യുന്ന സിനിമ വന്നപ്പോൾ അതുപോലെ അതിനകത്തൊരു ഡോക്ടർ ക്യാരക്ടർ തിരിച്ച് കുനിയമ്മയിൽ നിന്നും വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഡോക്ടർ ക്യാരക്ടർ ചെയ്തപ്പോൾ എനിക്ക് ഇത്രയും എൻ്റെ ജീവിതത്തിൽ വളരെ സന്തോഷമുള്ള തോന്നുന്ന കാര്യമാണ്. കാരണം എന്നെ രണ്ടാമതും വിളിച്ചല്ലോ ഞാൻ പറഞ്ഞ അമ്മ ഒരിക്കലും സിനിമയും അമ്മയെ മറക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ, അതാണ് ഈ ഒരു ക്യാരക്ടർ. അത് എന്താണെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ മതി, ഞാൻ വരാൻ ചെയ്യാം. അപ്പൊ ഞാൻ റെമുനറേഷന്റെ കാര്യം ചോദിച്ചു, അതൊന്നും ഞാൻ പറയില്ല, എന്താണെന്ന് വെച്ചാൽ വരിക, എന്തായാലും ഞാൻ വരും. അത്രത്തോളം ഡെഡിക്കേറ്റ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ആണ്. സത്യം പറഞ്ഞാൽ അത് അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ഒരു സത്യവും. നന്ദി ശ്രീ അശോക് ആർനാഥ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. നടി സുകുമാരി അന്തരിച്ചിരിക്കുന്നു. ചെന്നൈയിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. 1 ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസം തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത സുകുമാരി അമ്മയെ കാണാൻ ആശുപത്രിയിൽ എത്തിയിരുന്നു. സഹായവും ചികിത്സാ സഹായങ്ങളും ഒക്കെ വാഗ്ദാനം ചെയ്തിരുന്നു. അപ്രതീക്ഷിതമായാണ് ഈ മരണവാർത്ത സിനിമ ലോകത്തിന് കേൾക്കാൻ പെട്ടെന്ന് ഉണ്ടായത്. എന്തായാലും ഏകദേശം 2500 സിനിമകളിൽ വേഷമിട്ട വളരെ
അപൂർവം വ്യക്തിത്വങ്ങളിൽ, അപൂർവം അഭിനേത്രികളിൽ ഒരാൾ തന്നെയാണ്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഉജ്ജ്വലമായ അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരു നടിയെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. മലയാള സിനിമയിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്നില്ല സുകുമാരി അമ്മയുടെ ജീവിതം. തമിഴടക്കം വിവിധ ഭാഷകളിൽ വേഷമിട്ടിട്ടുണ്ട്. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിട്ടുണ്ട്. ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. കോമഡിയും വില്ലത്തരമുള്ള വേഷങ്ങളും അമ്മൂമ്മയായും അമ്മയായും ഒക്കെ തന്നെ ഒരുപാട് വേഷങ്ങളിലൂടെ നമ്മുടെ മനസ്സുകളിൽ ഇപ്പോഴും ജീവിക്കുന്ന നടി സുകുമാരി.